ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മുടെ കേക്ക് ഇത് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പൂപ്പിച്ചുകുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ വരുമ്പോൾ തന്നെ കേക്കൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബലൂണൊക്കെ. അപ്പോൾ നമ്മൾ ബലൂണൊക്കെ വെച്ച് കേക്കൊക്കെ മുറിക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. നമ്മുടെ പൂപ്പിച്ചുകുട്ടിയുടെ ബർത്ത്ഡേ ആയ കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ട്രിപ്പ് ഈ ദിവസം തന്നെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. എങ്ങനെ കായലിൻ്റെ നടുക്കിൽ ബോട്ടിലിരുന്നിട്ട് കേക്ക് മുറിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ അത് കേക്കും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ ഒരു ഈവനിങ് ആണ് കേട്ടോ, ടൈമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൂപ്പിച്ചുകുട്ടി ഇവിടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ കേക്ക് മുറിക്കാം. Sini. കേക്കൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഡിന്നർ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഡിന്നറിനായിട്ടുണ്ടായിരുന്നത് ഒരു പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ മീൻ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെച്ചതും ഫ്രൈ ചെയ്തതും ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചോറും ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇത് വേണ്ടച്ചെങ്കിൽ അത് കഴിക്കാം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു. ഈ ഡിന്നറും ഇവരുടെ പാക്കേജിലുള്ളത് തന്നെയായിരുന്നു കേട്ടോ. ഫിഷ് പിന്നെ നമ്മൾ എക്സ്ട്രാ മേടിച്ചു കൊടുത്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഇവിടെ എന്ത് പരിപാടിയുടെയാണെന്നറിയില്ല, അങ്ങനെ ഫയർ വർക്ക്സ് ഒക്കെ നടക്കണുണ്ട്. അപ്പോൾ കുറച്ച് നേരം എല്ലാവരും അതൊക്കെ കണ്ടിരുന്നു. പിന്നെ നല്ല കൊതുകുകടിയായിരുന്നു കേട്ടോ. കൊതുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ഇരുന്നിരുന്നത്. പിന്നെ കൊതുകുകടി സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ നമ്മളെല്ലാവരും റൂമിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൂ. അങ്ങനെ നമ്മുടെ ഒരു ദിവസം ഹൗസ് ബോട്ടിൽ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ.